മലപ്പുറം എടവണ്ണയിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എറധാൻ ബാസിൽ എന്നയാളിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമാണെന്നാണ് പോലീസിന്റെ സംശയം. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിപിൻ, എന്താണ് പോലീസ് അറിയിക്കുന്നത്? പൂജ, ഇന്ന് രാവിലെ 9 മണിയോടെയാണ് എടവണ്ണ ചെമ്പക്കുത്ത് മലയുടെ മുകളിൽ റിദാൻ ബാസിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് കൊലപാതകം എന്ന സംശയത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. കാരണം ബാസിലിൻ്റെ ദേഹത്തും അത് പുറകുവശത്തും അതുപോലെ തന്നെ നെഞ്ചിലും ആഴത്തിലുള്ള മുറിവുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ച മുറിവാണെന്നുള്ളതിൽ ശാസ്ത്രീയ പരിശോധന നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഫോറൻസിക് പരിശോധനയും നടക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റുകയും ചെയ്യും. ഇന്നലെ രാത്രി ആണ് റിദാൻ ബാസിലിനെ കാണാതായത്. ഇന്നിപ്പോൾ ആളുകളുടെ തെരച്ചിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസും അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ ബന്ധുക്കളാണ് ഈ മലയുടെ മുകളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എങ്ങനെ ഈ മലയുടെ മുകളിൽ എത്തി എന്നുള്ള കാര്യവും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ചില കേസുകളിൽ ഇതിനു മുൻപ് ഒരു കേസിൽ പ്രതിയായിരുന്നു ബാസിൽ എന്നുള്ളതാണ് പോലീസ് തന്നെ നൽകുന്നൊരു വിവരമുള്ളത്. ഇതിനുശേഷം ഇപ്പോൾ അടുത്താണ് പുറത്തിറങ്ങുകയും ചെയ്തത്. ഇക്കാര്യങ്ങൾ എന്തെങ്കിലുമായി ബന്ധപ്പെട്ടതാണോ ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതും പോലീസിൻ്റെ ഒരു സംശയമുണ്ട്. ഇപ്പോൾ നിലമ്പൂർ DYSP ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. ഒപ്പം CIമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ ഈ കേസിൻ്റെ പ്രാഥമികമായ അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി കാണാതാവുന്നു. ഇന്ന് ഈ ഒരു മലയുടെ മുകളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ദേഹത്തിലാണെങ്കിൽ ആഴത്തിലുള്ള മുറിവുമുണ്ട് എന്നുള്ളതാണ് നിലവിലെ സ്ഥിതി. 28 വയസ്സായിരുന്നു ബാസിലിൻ്റെ പ്രായം.